എല്ലാവർക്കും വീണ്ടും അപ്പൂർ കുക്കുവിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എൻ്റെ അമ്മേൻ്റെ ഒരു സ്പെഷ്യൽ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്, തക്കാളി ചട്നി. ഇത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാം, കാരണം നമ്മളിതിൽ തക്കാളി മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. സവാളയോ ഇഞ്ചി ചെറിയുള്ളി ഒന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല. അതുകൊണ്ട് നമുക്ക് കേടുകൂടാതെ കുറേ ദിവസം യൂസ് ചെയ്യാൻ പറ്റും, ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ വളരെ ടേസ്റ്റിയാണ്. പിന്നെ ഇഡ്ഡലി ദോശ ചപ്പാത്തിൻ്റെ കൂടെ ഒക്കെ നമുക്കത് യൂസ് ചെയ്യാം ഒരു സൈഡ് ഡിഷായിട്ട്. അപ്പോൾ എല്ലാവരും എന്തായാലും ഉണ്ടാക്കി നോക്കണം, ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ കൂടെ തന്നെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്, അപ്പോഴാണ് ഞാൻ ഇനി വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ഒക്കെ കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് വേഗം തന്നെ റെസിപ്പിയിലേക്ക് കടന്നാലോ. അപ്പോൾ നമുക്ക് നമ്മുടെ തക്കാളി ചട്നി ഇങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ ഉഴുന്നിൻ്റെ പരിപ്പ്, ഒരു കാൽ ടീസ്പൂൺ ഉലുവ, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കായത്തിൻ്റെ പൊടി, രണ്ട് മൂന്ന് ഉള്ളു മതി, ഒരുപാട് കൂടിയാലും ഒരു കൈപ്പരസം വരും. പിന്നെ ഒരു ചെറിയ കഷ്ണം പുളി, ഇത് മതിയാവും, ഇതിൽ കൂടെ ഉണ്ടാ. പിന്നെ ഇതിലേക്ക് നമുക്കൊരു കാൽ ടീസ്പൂൺ ശർക്കര വേണം. ശർക്കര ചേർത്താൽ ഈ പുളിയൊക്കെ ഒരു ബാലൻസ് ആയി നല്ല ടേസ്റ്റ് വരും. താല്പര്യമില്ലാത്തവർക്ക് ഇത് ചേർക്കണ്ട, പക്ഷെ ചേർത്താൽ നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ആവശ്യമുള്ള ഉപ്പ്. ഞാനിവിടെ 5 തക്കാളിയാണ് എടുത്തേക്കുന്നത്, നല്ല പഴുത്ത തക്കാളി എടുത്തേക്കുന്നത്. അപ്പോൾ സീസൺ സമയത്തൊക്കെ തക്കാളി മേടിച്ചത് ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ഇത് കേടാവാണ് ഫ്രിഡ്ജിൽ ഇരുന്നോളും. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കറിയൊക്കെ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. പിന്നെ ഇതിലേക്ക് എരിവിന് നമ്മൾ ഉപയോഗിക്കുന്നത് വറ്റൽമുളകാണ്. ഞാനിവിടെ ഈ തക്കാളിക്ക് ഒരു 10 വറ്റൽമുളകാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ കുറച്ച് കറിവേപ്പില. പിന്നെ ഞാനിവിടെ എണ്ണ എടുത്തേക്കുന്നത് നല്ലെണ്ണയാണ്. നല്ലെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും കൂടുതൽ സ്വാദ്. നല്ലെണ്ണ നമ്മുടെ ബോഡിക്ക് വളരെ നല്ലതാണ്, നമ്മുടെ മുടിയുടെ ഗ്രോത്തിനും സ്കിൻ കെയറിനും. പിന്നെ വയറിനൊക്കെ നല്ല നല്ലൊരു എണ്ണയാണ് നല്ലെണ്ണ. സെസമി ഓയിൽ എന്ന് പറയും, പ്രത്യേകിച്ച് സ്ത്രീകളുടെ ബോൺ സ്ട്രെങ്ത്തിന് വളരെ നല്ലതാണ്, കുട്ടികൾക്കൊക്കെ നല്ലതാണ്. അപ്പം നമ്മളിത് നമ്മുടെ ഡയറ്റിൽ നല്ലവണ്ണം ഇൻക്ലൂഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നല്ലെണ്ണ ഉപയോഗിച്ചിട്ടുള്ള റെസിപ്പീസ് നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. അപ്പം നമുക്കത് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അപ്പം ആദ്യം തന്നെ നമുക്കെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, കുറച്ച് നല്ലെണ്ണ അരിയിൽ നിന്നെടുത്തിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് നമ്മുടെ വറ്റൽമുളക് ഒന്ന് വറുത്തെടുക്കണം. വറ്റൽമുളക് അങ്ങനെ തന്നെ അരച്ചാൽ ഒരു മധുരം വരും. മുളക് ചേർക്കുമ്പോൾ ഇതിൻ്റെ ഞെട്ടൊന്ന് കളയാതിരിക്കുക, കാരണം എണ്ണയിൽ വറുക്കുമ്പോൾ അതൊക്കെ കരിഞ്ഞു പോകും. വറുത്ത് കഴിഞ്ഞിട്ട് അരയ്ക്കുമ്പോൾ മാത്രം അത് എടുത്താൽ മതി. ഒരു 10-12 സെക്കൻഡ് ചൂടായാൽ മതി കേട്ടോ, കരിഞ്ഞു പോരുത്. പാൻ ഒന്ന് പതുക്കെ ചൂടായിട്ട് നിങ്ങൾ പാൻ ഓഫ് ചെയ്തോ. ചൂടായിട്ട് ഞാൻ മാറ്റാണ്. ഞാൻ നമ്മുടെ തക്കാളി ഒക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഈ ഒരു വലിപ്പത്തിൽ അരിഞ്ഞാൽ മതി കേട്ടോ, കാരണം നമ്മൾ അരയ്ക്കാൻ പോവില്ല. അപ്പോൾ ഒരുപാട് ചെറുതായിട്ട് ചോപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഞാൻ വറുത്ത് വെച്ചിരിക്കുന്ന മുളകിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞു. ഞാൻ ഞെട്ട് കളയാണ്ട് വറുക്കണം എന്ന് പറഞ്ഞത് വേറെ കൊണ്ടല്ല, അതിൻ്റെ ഉള്ളിൽ ഈ വിത്ത് നമ്മൾ വറുക്കുന്ന സമയത്ത് എല്ലാം പുറത്തേക്ക് വന്ന് കരിഞ്ഞു പോവും. അതുകൊണ്ടാണ് ഞാൻ ഞെട്ട് കളയാതെ വറുക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് അരയ്ക്കാൻ ഈ തക്കാളി, നമ്മൾ വറുത്ത് വെച്ച വറ്റൽ മുളക്, ഒരു ചെറിയ കഷ്ണം പുളി, ഇതെല്ലാം ഇട്ടിട്ട് നമുക്ക് അരച്ചെടുത്തിട്ട് ഞാൻ ബാക്കി പറയാം കേട്ടോ. അപ്പോൾ അതേ ഞാൻ നമ്മുടെ തക്കാളിയൊക്കെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഒട്ടും വെള്ളം ചേർക്കാതെ അരയ്ക്കണം. പിന്നെ എടുത്തു വച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി നമ്മൾ ഇതിൽ ചേർത്ത് അരയ്ക്കുക, മഞ്ഞൾപ്പൊടിയും ഉപ്പും. ഞാനത് പറയാൻ വിട്ടുപോയതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്യാസ് ഇവിടെ ഓൺ ചെയ്തു, നമ്മുടെ പാൻ ചൂടായി, എണ്ണയും ചൂടായി. ഞാൻ ഇതിലേക്ക് കടുക് ചേർക്കുകയാണ്. നമ്മൾ കടുക് ഇവിടെ പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഉഴുന്നുപരിപ്പും ഉലുവയും ചേർക്കാം. അതിൻ്റെ കൂടെ തന്നെ കായത്തിൻ്റെ പൊടി. ഇത് ചെറിയൊരു ബ്രൗൺ നിറാവുമ്പോൾ നമുക്ക് നമ്മുടെ കറിവേപ്പില ചേർക്കാം. ഇനി നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കിയിട്ട് ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ചേർക്കുക. പിന്നെ നമ്മുടെ ശർക്കരയുടെ പൊടി ചേർത്ത് കൊടുക്കുക. ഇത് നന്നായി മിക്സ് ചെയ്തിട്ട് ഇത് ഒരു 10 മിനിറ്റ് തിളയ്ക്കണം. ഇതിൻ്റെ കളർ മാറി നല്ല റെഡ് കളറായിട്ട് വരും, അതുവരെ തിളയ്ക്കണം. എണ്ണയൊക്കെ തെളിഞ്ഞ് വരും, അതുവരെ ഇത് അടച്ച് വെച്ച് നമുക്ക് തിളപ്പിക്കാം. മീഡിയം ഫ്ലെയിമിലാണ് തിളപ്പിക്കേണ്ടത് കേട്ടോ. ഇപ്പോൾ ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്, നമുക്കൊന്ന് തുറന്നിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. കണ്ടില്ലേ, ഇപ്പം തന്നെ കളർ നല്ലോണം മാറി തുടങ്ങി.
ഒരു മിനിമം 10 മിനിറ്റ് എങ്കിലും തിളപ്പിക്കണം. നമുക്കൊന്നും കൂടി അടച്ചു വയ്ക്കാം. അപ്പോൾ 10 മിനിറ്റോളമായി, നമുക്കൊന്ന് തുറന്നു നോക്കാം. കണ്ടില്ലേ നമ്മുടെ വെള്ളമൊക്കെ ഒന്ന് വറ്റി തിക്കായിട്ട് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിലും കൂടുതൽ വറ്റിക്കണമെങ്കിൽ വറ്റിക്കാം, പക്ഷെ ദോശയ്ക്ക് ഇഡ്ഡലിക്കൊക്കെ ഈ ഒരു ചെറിയൊരു വാട്ടറി കൺസിസ്റ്റൻസി ആയിരിക്കും ടേസ്റ്റ് കൂടുതൽ. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ തക്കാളി ചട്നി. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. ഞാനത് ഗ്യാസ് ഓഫ് ചെയ്തു. ഒരു ചെറിയ പൊടിക്കൈ ചെയ്യാം. ഞാൻ അതിൻ്റെ മുകളിലേക്ക് ഒരു തുള്ളി നല്ലെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് നമുക്കത് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ വളരെ ഈസി ആയിട്ടുള്ള ഈ ചട്നി എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തത് സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോഴാണ് ഞാൻ ഈ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും നന്ദി. താങ്ക് യു.